متفاعل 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 عجبا على الغفلات يا إخواني لسنا نفكر غن ليا زماني أفلا ترون تفكروا وتدبروا بين السطور أوامر القرآن كل العلوم من الإله الخالق للهدئ والسلام للإنسان وفشى العلوم على الأراضي والسماء فالت ببرقشة من الألوان دينا وتقنية علوما حرفة الحمد لله الحمد لله رب العالمين نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار أعوذ بالله من الشيطان الرجيم اذهب أنت وأخوك بآياتي ولا تنيا في ذكري اذهبا إلى فرعون إنه طغى فقولا له قولا لينا لعله يتذكر أو يخشى الله سبحانه وتعالى يدعى വിധി വിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും സൂക്ഷിച്ച് പാലിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും ലഭിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടാൻ ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക. അള്ളാഹുവ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. കഴിഞ്ഞ മൂന്നാഴ്ചകളിലായി നമുക്ക് സ്വന്തമായി പറ്റുന്ന അബദ്ധങ്ങളും തെറ്റുകളും മറ്റുള്ളവർക്ക് പറ്റുന്ന അബദ്ധങ്ങൾ തെറ്റുകൾ ഇവയെക്കുറിച്ച് മുസ്ലിംകളെന്ന നിലക്ക് നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചാണ് നാം സംസാരിച്ചു വന്നത്. ആ കൂട്ടത്തിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ മറച്ചുവെക്കേണ്ടവയും മറച്ചുവെക്കാൻ പാടില്ലാത്തതും തമ്മിലുള്ള വ്യത്യാസം നാം വിശദീകരിച്ചു. അതിലേക്ക് ചേർത്ത് മനസ്സിലാക്കേണ്ട ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹം നാം നേരത്തെ സൂചിപ്പിച്ച ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരുപാട് ഹദീസുകളുടെ വിശദീകരണത്തിൽ വളരെ കൃത്യമായി ആരുടെയൊക്കെ തെറ്റുകൾ നമുക്കെടുത്തു പറയാം എന്നത് വിശദീകരിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് അൽ മളൂം ഇർഫഉൽ ഖദിയ ഇല സുൽത്താൻ അവിൽ ഖാദി. ഒരാക്രമിക്കപ്പെട്ട വ്യക്തി തൻ്റെ വിഷയം കോടതിയിലോ ജഡ്ജിയോടോ രാജാവിനോടോ പറയാൻ വേണ്ടി പലപ്പോഴും
ഇങ്ങനെ പറയേണ്ടി വരും, അത് അനുവദനീയമാണ്. ഇയാൾ എന്നെ ഇന്നാളെന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇയാൾ ഇന്ന സംഗതികൾ ചെയ്തിട്ടുണ്ടെന്ന് പറയേണ്ടി വരും, അവിടെ അത് അനുവദനീയമാണ്. രണ്ടാമത്തേത് അലിസ്തിആനത്തു അലാ തഗ്യീരിൽ മുൻകരി വറദ്ദുൽ ആസി ഇലാ സവാബ്. നമ്മൾ നേരത്തെ വിശദീകരിച്ചതാണ്, ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ അയാളെ ആ തെറ്റിൽ നിന്ന് മുക്തമാക്കാനും സത്യത്തിലേക്ക്, ശരിയായ മാർഗത്തിലേക്ക് അയാളെ കൊണ്ടുവരാനും നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത് രഹസ്യമായാണ്, മാന്യമായ രൂപത്തിലാണ്, ഒരുപക്ഷെ അത് ഉപകാരപ്രദമായില്ല എന്ന് വന്നേക്കാം, അപ്പോൾ നമുക്ക് മറ്റാരുടെയെങ്കിലും സഹായം തേടേണ്ടി വരും. ഉദാഹരണം, ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ, അയാളോട് നമുക്ക് പറയേണ്ടി വരും, ഇതാ നിങ്ങളെ കുടുംബത്തിൽപ്പെട്ട ഇന്ന ആൾ ഇന്ന തെറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് നമുക്ക് പറയേണ്ടി വരും. പറയേണ്ടതാണ്, അവിടെ ഞാൻ മറച്ചു വെക്കും, ഞാൻ പറയേണ്ടതല്ല എന്നല്ല, പറയുകയാണ് വേണ്ടത്. നമ്മൾ സ്വയം പണിയെടുത്തു പക്ഷേ ശരിയല്ല, അപ്പം എന്ത് വേണം? അയാളുടെ കുടുംബത്തിലെ, ഉദാഹരണം ഞാൻ പറഞ്ഞ, അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങളുണ്ടാവും. അയാളുടെ കുടുംബത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരാളുണ്ടാവും, അയാൾ പറഞ്ഞാൽ ഇയാൾ എന്താവും? നന്നാവും, അനുസരിക്കും. അപ്പം എന്ത് ചെയ്യണം? അയാളുടെ സഹായം തേടണം. സഹായം തേടാൻ വേണ്ടി എന്ത് ചെയ്യേണ്ടി വരും? അയാളുടെ വിഷയം പറയേണ്ടി വരും. അത്തരം ഘട്ടങ്ങളിൽ പറയാം. മൂന്നാമത്തേത് അൽ ഇസ്തിഫ്താഉ ഹൈസു യഖൂലു ളലമനി അഖി വൽ അഹ്വതു അൻ യഖൂൽ റജുലുൻ ളലമ അഖി. ഇമാം നബവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന മൂന്നാമത്തെ വിഷയം അൽ ഇസ്തിഫ്താഉ, ഫത്വ ചോദിക്കാൻ. ഇപ്പൊ ഒരു വിഷയം ഉണ്ടായി, ആ വിഷയത്തിന് നമ്മൾക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഫത്വ ചോദിക്കേണ്ടി വരും. ഫത്വ നമുക്കറിയാലോ, ഫത്വ ചോദിക്കുമ്പോൾ അത് ക്ലിയർ ആകണമെങ്കിൽ ചിലപ്പോൾ വിഷയം കൃത്യമായിട്ട് എന്ത് ചെയ്യേണ്ടി വരും? പറയേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ, ഈ പല പ്രശ്നങ്ങളും. ഇപ്പോൾ ഉദാഹരണം, വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയം, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കുടുംബങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുന്ന വിഷയം, അവിടെ അത്തരം ഒരു വിഷയത്തെ സംബന്ധിച്ച് നമ്മൾ ഖാളിയോടോ അല്ലെങ്കിൽ ആലിമ്യങ്ങളോടോ ഫത്വ ചോദിക്കുമ്പോൾ ആ വിഷയവും ചിലപ്പോൾ ആളെയും എന്ത് ചെയ്യേണ്ടി വരും? പറയേണ്ടി വരും. ഇമാം അനവി തങ്ങൾ ഉദാഹരണം പറഞ്ഞത്, ഒരാൾ പറയാണ് ഖാളിൻ്റെ അടുത്ത് ചെന്നിട്ട്, ഫത്വ ചോദിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് പറയാണ്, വലമനി അഹി, എൻ്റെ സഹോദരൻ ഇന്നെ വിഷയങ്ങളിൽ ദ്രോഹിച്ചിട്ടുണ്ട്, അതിൻ്റെ വിധി എന്താണ്? അപ്പോൾ എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞപ്പോൾ ആളെന്തായി? മനസ്സിലായി, ആളെ പറഞ്ഞു, മനസ്സിലായില്ലേ? എന്നിട്ട് നബി പറയുന്നു, വൽ അഹവത്തു അൻ യഖൂൽ റജുലുൻ ളലമ അഖാഹു, ഇങ്ങനെ പറയാം, പക്ഷെ പറയുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ പറയലാണ്. എങ്ങനെ പറയാം? എൻ്റെ സഹോദരൻ എന്നെ ആക്രമിച്ചു, എനിക്ക് ഇത്ര തരാനുണ്ട്, അയാൾ എൻ്റെ എന്നെ എടുത്തു എന്ന് പറയാം. പക്ഷെ കുറച്ചുകൂടി നല്ലത് പറയൽ എന്താണ്? റജുലുൻ ളലമ അഖാഹു. നമുക്ക് ഫത്വ വില കിട്ടണ്ടുള്ളൂ. അപ്പം നമ്മൾ പറയാം, ഒരാൾ അയാളുടെ സഹോദരൻ അയാളെ ആക്രമിച്ചു, അപ്പം എന്തില്ല, ആളാരാ മനസ്സിലായിട്ടില്ല, വിഷയം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി അങ്ങനെ കിട്ടാത്ത സ്ഥലത്ത് നമ്മൾ എന്ത് ചെയ്യണം? ആളെ പറയണം. അതെന്താണ്? അനുവദനീയമാണ്. അവിടെ നമ്മൾ മറച്ചു വെക്കേണ്ടതില്ല, മറച്ചു വെക്കൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞ വിഷയത്തിൽ അത് പെടുകയില്ല. നാലാമത്തേത് തഹദീറുൻ നാസി മിനശ്ശർ. ഒരാളുണ്ട്, അയാൾ ഭയങ്കരമായി ഈ അയാളുടെ ഉപദ്രവം, അയാൾ എന്തോ ഒരു ഫിത്തൻ ഉണ്ടാക്കുന്ന ആളാണ്, ഉദാഹരണം. അപ്പോൾ നമുക്ക് ആളുകളെ അയാളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി നമുക്ക് അയാളെക്കുറിച്ച് പറയേണ്ടി വരും. ഇന്ന നാട്ടിൽ ഇന്ന ആളുടെ മകൻ, ഇന്ന ആള്, അയാൾ ഭയങ്കര ഫിത്തനക്കാരനാണ്, കരുതണം. അതാണ് എന്ത്? തഹദീറുൻ നാസി മിനശ്ശർ. അതിന് ചിലപ്പോൾ എന്ത് ചെയ്യേണ്ടി വരും? ആളെ പറയേണ്ടി വരും. നമ്മൾ നേരത്തെ ഇമാം ഇബ്നു ഹജ്റൽ അസ്ഖലാനിൻ്റെയും മുബാറക് ഫൂരിൻ്റെയും വാക്കുകൾ ഉദ്ധരിച്ചല്ലോ, അവിടെ നമ്മൾ ആളുകളെ പറയേണ്ടി വരും. അങ്ങനെ പറയണം, പറയുകയാണ് വേണ്ടത്. അഞ്ചാമത്തേത് അൽ മുഷാവറത്തു ഫി മുസാഹറത്തി ഇൻസാൻ, വൈവാഹിക ബന്ധവുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ച. നമ്മളെ നാട്ടിലൊരാൾ ഒരു കല്യാണ അന്വേഷണം ഇട്ടു, കല്യാണ അന്വേഷണം അവർ വന്നിട്ട് നമ്മളോട് ചോദിച്ചു, ഇന്ന തറവാട്ടിലെ ഇന്ന ആളുടെ
ഒരു മകളുണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാം, നോക്കുക ആ കുടുംബത്തെയും ആ കുട്ടിനെയും കുറിച്ച് ഒരു ദോഷമുണ്ട്. നമ്മളോട് ഈ ചോദിക്കുന്ന സഹോദരൻ അറിയേണ്ട ഒരു ദോഷമുണ്ട്. അത് പറയാതിരുന്നാൽ എന്താവില്ല, എന്നോട് മുഷാവറ നടത്തിയപ്പോൾ, എന്നോട് വിവരമന്വേഷിച്ചപ്പോൾ, ചർച്ച ചെയ്തപ്പോൾ ഞാൻ അത് പറയാതിരുന്നാൽ, ഞാൻ എൻ്റെ അമാനത്തിൽ അയാൾ എന്നെ വിശ്വസിച്ച് ചോദിച്ചതിൽ ഞാൻ കളങ്കം വരുത്തിയവനാകും. അപ്പോൾ നമ്മളത് എന്ത് ചെയ്യേണ്ടി വരും, പറയേണ്ടി. അതിന് പഠിതന്മാരെ പല രീതിയും പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ നമ്മളൊക്കെ രക്ഷപ്പെടുന്ന ഒരു പറച്ചിലുണ്ടല്ലോ, അത് നമുക്ക് വേണ്ട എന്നൊരു വാക്ക് പറയാറുണ്ട്. അത് മനസ്സിലായി പോകാൻ പോയി കിട്ടും. അതല്ല, എന്നിട്ടും അയാളയിലേക്ക് വരികയാണെങ്കിലോ ചിലപ്പോൾ നമ്മളൊന്നും കൂടി ക്ലിയറാക്കി പറയേണ്ടി വരും. അത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, പറയാം, പറയുകയാണ് വേണ്ടത്. ആറാമത്തെ വിഷയം, ഇദാ റഅ മുതഫഖിഹൻ യതറദ്ദദു ഇലാ മുബ്തദിഇൻ ഔ ഫാസിഖിൻ യഖുദു മിൻഹുൽ ഇൽം വഖാഫ അൻ യതദററൽ മൻഫഅ. ഒരു വിജ്ഞാനം അന്വേഷിച്ച് നടക്കുന്ന ഒരാൾ, ദീന് പഠിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാൾ, അയാൾ ഒരാളെടുത്ത് പോകണേ നമ്മൾ കാണുന്നു, അയാൾ ഒന്നുകിൽ മുബ്തദി ആണ്, അഥവാ ബിദഅത്ത് പ്രചരിപ്പിക്കുന്ന ആളാണ്, ബിദഅത്ത് പറഞ്ഞു കൊടുക്കുന്ന പ്രചരിപ്പിക്കുന്ന ഒരാൾ, അതല്ലെങ്കിൽ അയാൾ വിവരമില്ലാത്തവനാണ്, വിവരമില്ലാത്ത ആളാണ് നമുക്ക് അയാളെ കുറിച്ച്, അതല്ലെങ്കിൽ അയാൾ ഫാസിഖാണ്, അയാൾക്ക് ഈ സംഗതികൾ പഠിപ്പിച്ചു കൊടുക്കാൻ യോഗ്യതല്ലാത്ത, വിവരമില്ലാത്ത, അതിനെക്കുറിച്ച് ബോധമില്ലാത്ത, വിവരമുണ്ടെങ്കിലും അതനുസരിച്ച് ജീവിക്കാത്ത ഒരാളാണ്. അയാളിൽ നിന്ന് യഖുദു മിൻഹുൽ ഇൽമ, ഈ പാവ മനുഷ്യൻ എന്ത് ചെയ്യുന്നു, ഇൽമ സ്വീകരിക്കുന്നു, വിജ്ഞാനം സ്വീകരിക്കുന്നു. അവിടെ നമ്മൾ വഖാഫ അൻ യതദററൽ മുതഫഖിഹ്, ഈ ഫിഖ് ഇൽമ അന്വേഷിച്ച് വിജ്ഞാനവും തേടി ദീൻ പഠിക്കാൻ വേണ്ടി പോകുന്ന ഇയാൾക്ക് ഇയാളിൽ നിന്ന് മറ്റേയാളിൽ നിന്ന് പ്രയാസമാണ് ഉണ്ടാവുക, ദോഷമാണ് കിട്ടുക എന്ന് നമ്മൾ ഭയപ്പെടുകയാണെങ്കിൽ നമ്മൾ പറയണം, ഇന്ന ആളെടുത്ത് പോയി നിങ്ങൾ എന്താക്കരുത്, നമ്മൾ കൃത്യമായിട്ട് പറയണം. കാരണം അയാൾ മുറിവൈദ്യനാണ്, മുറിവൈദ്യം ചികിത്സിച്ചാൽ എന്താവും, പ്രയാസമാകും. നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ള സമൂഹത്തിൽ ഇപ്പോഴുള്ള വലിയ ഒരവസ്ഥയാണ്, വലിയ ഒരവസ്ഥ എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാരും ഫത്വ കൊടുക്കാൻ തുടങ്ങി, എല്ലാ ആൾക്കാരും അഭിപ്രായം പറയാൻ തുടങ്ങി, എല്ലാ ആളുകളും വലിയ ആൾക്കാരായി. പിന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്തിൻ്റെ അലാമത്തായി പറഞ്ഞത് പുലരുകയാണ്. പണ്ഡിതന്മാരങ്ങനെ മരിച്ചു പോവുക, പുതിയ പണ്ഡിതന്മാർ വരാതിരിക്കുക, അപ്പോൾ ജുഹാലുകൾ എന്താവും, വിവരമില്ലാത്തവർ ആ സ്ഥാനത്ത് കയറി വരും, അവർ ഫത്വ കൊടുക്കും, സമൂഹത്തെ വഴിപഴപ്പിക്കും, പ്രശ്നമുണ്ടാക്കും. ആ ഒരു ഘട്ടം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം, പറയണം. ഫലാ യജൂസു അൻ യുഅയ്യറ ഇദാ താബ മിൻ മുൻകറിഹി. ഈ വിഷയങ്ങളിലൊക്കെ മൊത്തത്തിൽ പറയാനുള്ളത്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റ്, ആ തെറ്റിൽ നിന്ന് അയാൾ പശ്ചാത്തപിച്ച് പിന്മാറിയാൽ പിന്നീട് ആ തെറ്റ് പറഞ്ഞുകൊണ്ട് അയാളെ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. ഇപ്പോൾ ഒരാൾ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തെറ്റ് ചെയ്തിരുന്നു, ഉദാഹരണം, ഞാൻ ഇതിൽ നിന്നൊക്കെ എന്ത് ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങി, പക്ഷേ എന്നെ ഉപദ്രവിക്കേണ്ട ഒരു ചാൻസ് കിട്ടിയപ്പോൾ ആ പഴയ കഥ എന്ത് ചെയ്യുക, വീണ്ടും പറയുക, അതൊരിക്കലും പാടില്ലാത്തതാകുന്നു. ഇതാണ് മൊത്തത്തിൽ ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ വിഷയം. ഇതിൽ ഈ വിഷയം ഇന്ന് ഇവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചുരുക്കി പറയുന്നത്. രണ്ടാമത്തെ വിഷയം, ദൈവത്തിൻ്റെ രംഗത്ത് ഇത്തരത്തിൽ മറ്റുള്ളവരുടെ തെറ്റുകൾ നമുക്ക് വിളിച്ചു പറയാൻ പറ്റുമോ, പരാമർശിക്കാൻ പറ്റുമോ? ചുരുക്കി നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ഇസ്ലാമിലെ വിശ്വാസം അഖീദയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ, അഖീദയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരാൾക്ക് അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞു, നമ്മൾ ഒരിക്കലും ആ ആളെയല്ല, മറിച്ച് അയാളുടെ വിശ്വാസത്തെയാണെന്നത് പറയുക, പറയേണ്ടതും. അത് വളരെ കൃത്യമായിട്ട് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കണം. നമ്മൾ ഹദീസിലൂടെ തന്നെ മനസ്സിലാക്കി, ആളെയല്ല നമ്മൾ പറയേണ്ടത്, ആള് നമുക്ക് എന്തല്ല, ആവശ്യമല്ല, ആളെ നമ്മൾ പറയാനും പാടില്ല. കാരണം എന്താ വെച്ചാൽ,
അള്ളാഹു സുബ്ഹാന തആല വലിയ ആണ് അള്ളാഹു സുബ്ഹാന തആല ആർക്ക് എപ്പോൾ ഹിദായത്ത് കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മനസ്സിലല്ലേ? മുശ്രിക്കുകളുടെ തലതൊട്ടപ്പന്മാരൊക്കെ മുസ്ലിമീങ്ങളായില്ലേ? ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾക്കെതിരിൽ മുശ്രിക്കുകളുടെ ഭാഗത്തുനിന്ന് നേതൃത്വം നൽകിയ ആൾക്കാർ മുസ്ലിമീങ്ങളായില്ലേ? അപ്പം ആർക്ക് ഹിദായത്ത് ഇട്ടു നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും വ്യക്തിയെ അല്ല ഒരിക്കലും എന്ത് ചെയ്യേണ്ടത്, പറയേണ്ടത്. അത് നമ്മളെ രീതിയല്ല, സ്വഭാവമല്ല, നമ്മളെപ്പോഴും വിഷയമാണ്. വ്യക്തിയെ പറഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു ദോഷം എന്താ വെച്ചാൽ വിഷയത്തിൽ നമ്മൾ എന്താവും, വ്യതിചലിക്കും. ഒന്ന്, രണ്ട്, ആ വ്യക്തിക്ക് ചിലപ്പോൾ അള്ളാഹു എന്ത് ചെയ്യാം, ഹിദായത്ത് കൊടുക്കാം. നമ്മളതാണല്ലോ പ്രതീക്ഷിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും. നമ്മൾ പഠിച്ചല്ലോ, നമ്മൾ ആഗ്രഹിക്കേണ്ടത് അതാണല്ലോ. ഹദീസ് കൃത്യമായിട്ട് നമ്മൾ പഠിച്ചല്ലോ, ഒരാളൊരു കുഴിയിൽ വീണാൽ അവിടെ ഇട്ട് അയാളെ നമ്മൾ എറിഞ്ഞു കൊല്ലൂലല്ലോ. ഒരു പടുകുഴിയിൽ ഒരാളാണ് വീണു, റസൂലത്തെ ചോദിക്കണം, ഒരാളൊരു പടുകുഴിയിലാണ് വീണു, നമ്മളെന്ത് ചെയ്യാം, അയാളെ പിടിച്ച് കയറ്റും എങ്ങനെയെങ്കിലും, അവിടെ ഇട്ട് എറിഞ്ഞു കൊല്ലോ ഇല്ല. അപ്പം നമ്മളെ മനസ്സിൽ എന്താണ്ടാണ്ട്, അയാൾ നന്നാകണമെന്നാണ്. നന്നാകണമെന്ന വിചാരം ഉള്ള ഘട്ടത്തിൽ നമ്മൾ ഒരിക്കലും ഒരു ഒരു വ്യക്തിയെക്കുറിച്ച് എന്ത് സംസാരിക്കരുത്. മറിച്ച് നമ്മൾ അയാളുടെ ആശയം, ആദർശം, അയാൾ ഷിർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറയണം, ബിദഅത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഷിർക്ക് ആ ബിദഅത്ത് പറയണം, ഷിർക്ക് പറയണം, അയാളെ ശരിയും തെറ്റും ഒക്കെ വേർതിരിച്ച് മനസ്സിലാക്കി കൊടുക്കണം. മൂന്ന് സംഗതികൾ പ്രബോധന രംഗത്ത് നമ്മൾ അറിയണം. പ്രബോധനം എന്ന് പറഞ്ഞാൽ മനുഷ്യനെ നന്നാക്കാനുള്ളൊരു ഏർപ്പാടാണ്. അതിനുവേണ്ടിയാണ് അള്ളാഹു മനുഷ്യരെ നിയോഗിച്ചിട്ടുള്ളത്, മുസ്ലിമീങ്ങളെ നിയോഗിച്ചിട്ടുള്ളത്. കുൻതും ഖൈറ ഉമ്മത്തിൻ, അറിയാലോ ആയത്ത് വിശദീകരിക്കേണ്ടല്ലോ, വളരെ കൃത്യമാണ് അള്ളാഹുവിൻ്റെ. മൂന്ന് സംഗതികൾ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ദഅവത്ത് എന്ന് പറഞ്ഞ ഒന്നുണ്ട്. ദഅവത്ത്, ഈ ദഅവത്ത് എന്ന വാക്ക് മുസ്ലിമീങ്ങളല്ലാത്തവരുമായി ബന്ധപ്പെട്ടതാണ്. മുസ്ലിമീങ്ങൾക്ക് എന്തില്ല, ദഅവത്തില്ല. ദഅവത്ത് ആർക്കാ, മുസ്ലിമീങ്ങൾ അല്ലാത്തവർക്ക്. രണ്ടാമത്തെ വാക്ക് തൗഇയത്ത് എന്ന വാക്കാണ്. സലഫുകൾ ഉപയോഗിച്ച ശൈലിയും രീതിയാണ് ഞാൻ പറയുന്നത്. തൗഇയത്ത് മുസ്ലിമീങ്ങൾക്കാണ്. ദഅവത്തും തൗഇയത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. ദഅവത്ത് വിശ്വാസപരമായി ഒന്നുമില്ലാത്ത ഒരു സമൂഹത്തെ ദീനിലേക്ക് ക്ഷണിക്കുകയാണ് എന്ത്, ദഅവത്ത്. തൗഇയത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായി ന്യൂനതകൾ സംഭവിച്ചവരെ സംസ്കരിക്കലാണ്. എന്ത്, തൗഇയത്ത്. മൂന്നാമത്തെ ഒന്നുണ്ട്, അതാണ് ഇസ്ലാഹ്. ഇസ്ലാഹ്, ഇസ്ലാഹ് മുഅ്മിനുകൾക്കാണ്. ഇസ്ലാഹ് മുഅ്മിനുകൾക്കാണ്. മൂന്നും പരിശുദ്ധ ഖുർആൻ മറിച്ചു നോക്കിയാൽ നമുക്ക് അങ്ങനെ തന്നെ കാണാൻ സാധിക്കും. ഈ മൂന്നിലും നമ്മുടെ രീതി ഒരേ മാതിരിയാണോ, അല്ല. ദൈവത്തിൽ എന്തായിരിക്കണം നമ്മുടെ രീതി, അതാണ് ഞാൻ ഓതി വെച്ച സൂറത്തു ത്വാഹയിലെ 42 മുതൽ 44 വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു പഠിപ്പിക്കുന്നത്. ഇദ്ഹബ് അൻത വ അഖൂക, മുസാ നബിനോട് അള്ളാഹു പറയാണ്, നീയും നിന്റെ സഹോദരനും പോകണം, ബി ആയാതി, എൻ്റെ ദൃഷ്ടാന്തങ്ങളുമായി, വലാ തനിയാ ഫീ ദിക്രി, അങ്ങനെ പോകുമ്പോൾ നിങ്ങൾ എന്നെ സ്മരിക്കുന്ന വിഷയത്തിൽ അമാന്തം കാണിക്കരുത്. വലാ തനിയ, നിങ്ങൾ ദുർബലത കാണിക്കരുത്, അമാന്തം കാണിക്കരുത്, ഫീ ദിക്രി, എന്നെ ദിക്ർ ചെയ്യുന്നത്. എങ്ങനെ പോകേണ്ടത്, ഇദ്ഹബാ ഇലാ ഫിർഔൻ, നിങ്ങൾ രണ്ടുപേരും പോകേണ്ടത് ഫിർഔന്റെ അടുത്തേക്കാണ്. കാരണം എന്താ, അന്നഹു ത്വഗ, അവൻ വലിയ അതിക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. ഫിറൗന്റെ അതിക്രമം നമുക്കറിയാലോ, വഖാല അന റബ്ബുക്കുമുൽ, ഭയങ്കര അതിക്രമം, അത്ര വലിയ അതിക്രമം പ്രവർത്തിച്ചവർ ഇല്ല. അതുകൊണ്ട് നമ്മൾ കുഫറിന് ഉദാഹരണമായി പറയൽ ഫിറൗനയാണ്. അങ്ങനെയുള്ള ഫിറൗന്റെ അടുത്തേക്ക് നിങ്ങൾ രണ്ടുപേരും പോകണം. എന്നിട്ടോ ഫഖൂല, നിങ്ങൾ രണ്ടുപേരും അവരോട് പറയണം, കൗലൻ ലയ്യനൻ, സൗമ്യമായ വാക്ക്. കൗലൻ ലയ്യനൻ, സൗമ്യമായ വാക്ക്. ലഅല്ലഹു യതദക്കറു ഔ യഖ്ഷ, ലഅല്ലഹു യതദക്കറു, ഒരു വേള അവൻ ചിന്തിച്ച് മനസ്സിലാക്കിയേക്കാം. യതദക്കർ, ചിലപ്പോൾ നിങ്ങൾ നല്ലവർക്ക് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ എന്താവും, ചിന്തിച്ച് മനസ്സിലാക്കി. ഔ യഖ്ഷ, അല്ലെങ്കിൽ അവൻ ഭയപ്പെട്ടെന്ന് വരാം. ആരോടാ പറഞ്ഞത്,
ഫിറൗനോട്. ഫിറൗനാരാ? അന റബ്ബുക്കുമുൽ അല എന്ന് പറഞ്ഞാളാ. ദൈവത്തെ എങ്ങനെയായിരിക്കണം എന്നാണ് ഈ പഠിപ്പിച്ചത്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, രണ്ട് കാര്യം ദൈവത്തെ രംഗത്ത് പ്രവർത്തിക്കുന്നവരെന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തേത് ആദ്യത്തെ ആയത്തിലുള്ള വിഷയമാണ്. ഇദ്ഹബ് അൻത വ അഖൂക ബി ആയതി വലാ തനിയാ ഫീ ദിക്രി. ദൈവത്തെ രംഗത്ത് നമുക്ക് ഉന്നത ആദ്യം ഉണ്ടായിരിക്കേണ്ട ഗുണം നാം അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ അമാന്തം കാണിക്കാൻ പാടില്ല. നിരന്തരമായ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയാണ് നമ്മുടെ ദൈവത്ത് മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ഏറ്റവും വലിയ ആയുധം. എനിക്ക് കഴിവുണ്ട്, ഞാൻ നല്ല പ്രാസംഗികനാണ്, എനിക്ക് നല്ല വാക്ചാതുര്യമുണ്ട്, ഞാൻ സംസാരിക്കും, വരട്ടെ ക്രിസ്ത്യാനി വരട്ടെ ഹിന്ദു വരട്ടെ ഞാൻ റെഡിയാണ്, അതല്ല. ആരെ അയക്കുമ്പോൾ? അത് മൂസാ നബിനെ ഹാറൂൻ നബിനെ അയക്കുമ്പോൾ. മൂസാ നബി ഹാറൂൻ നബി എന്ന് പറഞ്ഞാൽ അള്ളാഹു പ്രത്യേകമായി ദൈവത്തിന് തെരഞ്ഞെടുത്ത അവരെ അയക്കുമ്പോൾ അള്ളാഹു പറയാനെന്ത്? വലാ തനിയാ ഫീ ദിക്രി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആയത്തിന്റെ വിശദീകരണം പറഞ്ഞത് വലാ തദ്ഉഫ അന്നഹുമാ ഐ അന്നഹുമാ ലാ യഫ്തുറാനി ഫീ ദിക്രില്ലാ ബൽ യദ്കുറാനില്ലാ ഫീ ഹാലി മുവാജഹതി ഫിറൗൻ. അള്ളാഹുവിനെ സ്മരിക്കുന്ന വിഷയത്തിൽ ഒരിക്കലും അവർ ദുർബലത കാണിക്കാൻ പാടില്ലെന്ന് മാത്രമല്ല, ഫിറൗനുമായി അഭിമുഖീകരിക്കുമ്പോൾ ധാരാളമായി അള്ളാഹുവിനെ സ്മരിക്കണം, അള്ളാഹുവിനോട് നിരന്തരമായി സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താലേ ദൈവത്തെന്താവുള്ളൂ ആ അതാ അതിൻ്റെ രീതിയിൽ ആവുകയുള്ളൂ എന്നർത്ഥം. അത് ഏറ്റവും വലിയ വിഷയമാണ്. അപ്പോഴേ നമുക്ക് അള്ളാഹു എന്തു ചെയ്യുള്ളൂ, അതിനുള്ള കഴിവ് തരികയുള്ളൂ. ഇനി രണ്ടാമത്തെ വിഷയം ഇദ്ഹബ ഇലാ ഫിറഔന ഇന്നഹു തഗ. ഫിറോനെ കുറിച്ച് എന്താ പറഞ്ഞത്? ഫിറോൻ ഭയങ്കര അതിക്രമിയാണ്, നമുക്കറിയാലോ അതിക്രമത്തിൻ്റെ രീതി. എന്നിട്ട് ഫിറോവിൻ്റെ അടുത്ത് ചെന്നിട്ട് എന്ത് പറയണം? കൗലൻ ലയ്യനൻ, സൗമ്യമായ വാക്ക് പറയണം. എന്താടാ ജി അന റബ്ബുക്ക് മുല്ല ആല എന്ന് പറഞ്ഞ് എന്താ എൻ്റെ അടുത്തുള്ള രേഖ പറയ് എന്നല്ല, അതല്ല, അതാണ് മാന്യമായ ശൈലി. പിന്നെന്താ ആ ഒരു മാന്യമായ ശീലയിൽ? അങ്ങനെയൊന്നും അല്ലല്ലോ നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു രീതിയും സ്വഭാവവുമാണ് യഥാർത്ഥത്തിൽ കൗലുൻ ലയ്യൻ എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കാരണം പറഞ്ഞു. കൗലുൻ ലയ്യൻ നിങ്ങൾ ഉപയോഗിച്ചാൽ രണ്ടാലൊന്ന് കിട്ടും. ഒന്നുകിൽ ഇവൻ എന്ത് ചെയ്യും? ബോധമുണ്ടാവും, അല്ലെങ്കിൽ ഇവൻ പേടിക്കും. ഒരാൾ നമ്മൾ ഭീഷണിപ്പെടുത്തുന്നതും ഭീഷണിപ്പെടുത്താതെ ഒരാളോട് മാന്യമായി സംസാരിച്ച് പോകുന്ന നിൽക്കാം, മാന്യമായി സംസാരിച്ച് പോകുന്നാൽ അയാൾക്കൊരു വേജാറുണ്ടാവും, എന്തുകൊണ്ട് ഇവൻ്റെ അടുത്ത് ഇവൻ, അങ്ങനെയാണല്ലോ നമ്മൾ മനസ്സിലാക്കൽ, എന്തോ അവൻ്റെ അടുത്തുണ്ട് എന്ന്. ഇവിടെ ഇമാം ബിബി കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു ഹാദിഹിൽ ആയതു ഫിഹാ ഇബ്രതുൻ അദീമ. ഈ ആയത്തിൽ ഉന്നതമായ ഗുണപാഠമുണ്ട്. വഹുവ അന്ന ഫിറഔൻ ഫി ഗായത്തിൽ ഉതുവി വൽ ഇസ്തിക്ബാർ. ഫിറഔൻ ഇവിടെ ഏറ്റവും കടുപ്പമുള്ള അഹങ്കാരത്തിലും ഏറ്റവും കടുപ്പമുള്ള ധിക്കാരത്തിലുമാണ് ആണല്ലോ. ഏറ്റവും കടുപ്പമുള്ള അഹങ്കാരിയായ ഏറ്റവും കടുപ്പമുള്ള കാഫറിന്റെ അടുത്തേക്കാണ് ആരെ പറഞ്ഞേക്കുന്നത്? അപ്പോൾ എന്ത് പറയണം? കൗലൻ ആലോചിച്ച് നോക്കൂ. അപ്പൊ നമ്മളുടെ രീതി എന്താകണം? ഞാൻ അടുത്ത വാചകം കേട്ടോ. വമൂസ സഫുവത്തുല്ലാഹി മിൻ ഖൽഖിഹി ഇദാക്. മൂസയാകട്ടെ ആരാണ് ആ അന്ന് ആ സമൂഹത്തിലെ ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്കൃഷ്ടനായ, മനസ്സിലാക്കിക്കോ, ഏറ്റവും ഉത്കൃഷ്ടനായ മൂസ അലൈഹിസ്സലാം ഏറ്റവും ഉപദ്രവകാരിയായ കാഫറായ ഫിറൗന്റെ അടുത്തേക്ക് ദൈവത്ത് നടത്തിയ രീതി എന്താണ് എന്നിട്ട് പറയുന്നു വമാഹാദാ. അതോടൊപ്പം അതോടൊപ്പം എന്ന് പറഞ്ഞാൽ ഫിറൗൻ കടുത്ത കാഫറാണ്, മൂസ ഏറ്റവും നല്ല മനുഷ്യനാണ്. അതോടൊപ്പം അല്ലാ യുഖാതിബ ഫിറഔൻ ഇല്ലാ ബിൽ മുലാതഫതി വല്ലീൻ. അതോടൊപ്പം അല്ലാഹ് ആവശ്യപ്പെടുന്നു മൂസാ നബിയോട്, മൂസേ ഒരിക്കലും ഫിറഔനോട് മാർദ്ദവമുള്ള സൗമ്യമായ സോഫ്റ്റായ വാക്കല്ലാതെ ഉപയോഗിക്കാൻ പാടില്ല. മനസ്സിലായോ? അപ്പൊ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് അപ്പുറത്തുള്ളവൻ കടുപ്പമുള്ള നിരീശ്വരവാദിയാണ്, കടുപ്പമുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ്, കടുപ്പമുള്ള ഹിന്ദുവാണ്, കടുപ്പമുള്ള ക്രിസ്ത്യാനിയാണ്, നമുക്കെന്ത് പറ്റൂല,
നമുക്ക് ഇസ്ലാമിന് ഇസ്ലാമിൻ്റെ ശൈലിയുണ്ട്. ആ ശൈലിയാണ് മൂസ അലൈഹിസ്സലാമിൻ്റെ ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അമാനി മൗലവിയുടെ ഖുർആൻ തഫ്സീറിൽ വാള്യം 4 1985 പേജിൽ ഈ വിഷയം ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ഇത് തഫ്സീർ അദ്വാ ഉൽ ബയാൻ. തഫ്സീർ അദ്വാ ഉൽ ബയാൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദുൽ അമീൻ അഷൻഖീതി റഹിമഹുല്ല, അദ്ദേഹം മദീനയിലെ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നു. ഖുർആന് തഫ്സീർ എഴുതിയ വലിയ പണ്ഡിതനാണ്. ഇദ്ദേഹത്തിൻ്റെ തഫ്സീറിനൊരു പ്രത്യേകത, പലതരം തഫ്സീറുകളുണ്ട്, അത് നമ്മൾ വേറെ സ്ഥലത്ത് പറയേണ്ടതാണ്. ഇദ്ദേഹത്തിൻ്റെ തഫ്സീറിൻ്റെ പ്രത്യേകത തഫ്സീറുൽ ഖുർആൻ ബിൽ ഖുർആൻ എന്നുള്ളതാണ്. വല്ലാത്ത തഫ്സീറാണ്, അഗാധമായ ഇൽമുണ്ടെങ്കിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഖുർആനെ ഖുർആൻ കൊണ്ട് എന്ത് ചെയ്യുക, വല്ലാത്ത ഒരു തഫ്സീറാണ് ഇത്. ആ തഫ്സീറിൽ അദ്ദേഹം വിശദീകരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ നമുക്ക് പറയാനുള്ളത്, ഒന്ന് ദഅവത്ത് നടത്തുമ്പോൾ എന്ത് വേണം, ദിക്ര വേണം. അവിടെ അദ്ദേഹം പറയുന്നു വലാ തനിയ ഫീ ദിക്രി ഖാല ബഅദു അഹ്ലുൽ ഇൽം ലാ തസാലാ ഫീ ദിക്രി. ദഅവത്തിന്റെ സമയത്ത് നമുക്ക് എന്ത് വേണം, ദിക്രിലായിക്കൊണ്ടേയിരിക്കണം. ഒരു തരം കിബറും നമ്മുടെ മനസ്സിൽ വരാൻ പാടില്ല, ഒരു തരത്തിലുള്ള ഒന്നും വരാൻ പാടില്ല. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ തന്നെയാണ് ഉണ്ടാകേണ്ടത്. അടുത്ത ആയത്ത് ഫഖൂല ലഹു ഖൗല ലയ്യിനൻ, അവിടെ അദ്ദേഹം പറയുന്നു അമറല്ലാഹു ജല്ല വഅല നബിയഹു മൂസ വഹാറൂൻ അലൈഹിമസ്സലാം അൻ യഖൂല ലിഫിർഔൻ ഫീ ഹാലി തബ്ലീഗ് റിസാലത്തില്ലാഹി ഇലൈഹി ഖൗലൻ ലയ്യിനൻ ഐ കലാമൻ ലതീഫൻ സഹലൻ റഖീഖൻ. അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ റിസാലത്ത് ദൗത്യം ഫിറൗനിലേക്ക് എത്തിക്കാൻ വേണ്ടി മൂസയെയും ഹാറൂനെയും അലൈഹിമസ്സലാം പറഞ്ഞേക്കുമ്പോൾ അള്ളാഹു പറയുന്നത് ഖൗലൻ ലയ്യിനൻ. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുന്നു ഖൗലൻ ലയ്യിനൻ എന്ന് പറഞ്ഞാൽ കലാമൻ ലതീഫൻ, സൗമ്യമായ മൃദുലതയുള്ള, സഹലൻ എളുപ്പമുള്ള, റഖീഖൻ നേരിയ കടുപ്പുള്ള. സാഹിത്യമൊന്നും വേണ്ട, മനസ്സിലാണ് ഭാഷയിൽ നേരിയ വാക്ക്. ലൈസ ഫീഹി മാ യുഅദ്ദിബു വയൻഫിർ, അയാളെ ദേഷ്യം പിടിപ്പിക്കുന്ന വാക്കല്ല പറയണ്ട്, അയാളെ വെറുപ്പിക്കുന്ന വാക്കല്ല പറയണ്ട. ഓക്കെ, എന്താണ് ഖൗലൻ ലയ്യിനൻ എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ശക്തിയുടെ രീതി തഫ്സീർ ഖുർആൻ ബിൽ ഖുർആന. അദ്ദേഹം പറയുന്നു വഖദ് ബയ്യന ജല്ല വഅല അൽ മുറാദു ബിൽ ഖൗലി ലീനി ഫീ ഹാദിഹിൽ ആയ ബിഖൗലിഹി. അള്ളാഹു സുബ്ഹാനഹു വതആല ഇവിടെയുള്ള ഖൗലുൽ ലയ്യിന് എന്ന പദം അള്ളാഹു പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നാസിഅത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതാണ് ഖുർആൻ കൊണ്ട് ഖുർആനെ തഫ്സീർ ചെയ്യാറിയ. എന്നിട്ട് അദ്ദേഹം സൂറത്തുൻ നാസിഅത്തിലെ 17 മുതൽ 19 വരെ ആയത്ത് ഉദ്ധരിക്കുന്നു. എന്തായത്? ഇദ് ഹബീല ഫിർഔൻ ഇന്നഹു തഗ, ഫിർഔനിലേക്ക് പോകണം, ഇളക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. ഇനി ഖൗലുൽ ലയ്യിൻ എന്താന്ന് കേട്ടോ. ഫഖുൽ, ഇവിടെ ഖൗലുൽ ലയ്യിൻ എന്ന് പറഞ്ഞ് നിർത്തിയേക്കാണ്, അവിടെ വിശദീകരിച്ചിട്ടുണ്ടല്ലോ. ഫഖുൽ, അവനോട് പറയണം ഹല്ലക ഇല അൻ തസക്ക, എടോ നിനക്ക് നന്നാകാൻ ഇനിയും സമയമായിട്ടില്ലേ. അസ്സലാം ഹല്ലക ഇല അൻ തസക്ക, അതാണ് എന്ത് ഖൗലുൻ. നമ്മൾ ഒരാളങ്ങോട്ട് പോയിട്ട് ചീത്ത പറയല്ല എന്നർത്ഥം. ഞാൻ നിനക്ക് നിന്റെ റബ്ബിന്റെ മാർഗം കാണിച്ചു തരാം, അങ്ങനെ നിനക്ക് റബ്ബിനെ ഭയപ്പെടുന്ന നല്ലതായി തീരാം. അങ്ങനെ നോക്കിക്കൂടെ നമുക്ക്, അതാണ് എന്ത് ഖൗലുൽ ലയ്യിൻ. അതാണ് തഫ്സീറുൽ ഖുർആൻ ബിൽ ഖുർആൻ. ആ വിഷയം അങ്ങനെ നീണ്ടുപോകാം. ഞാനത് വിശദീകരിച്ച് എന്തിനാന്ന് ചോദിച്ചാൽ, നമ്മുടെ പ്രബോധനത്തിലെ രീതി, ദഅവത്തിന്റെ രീതി, നിങ്ങൾക്ക് ദഅവത്തും തൗഹീദും ഇസ്ലാഹും വേറിച്ച് തന്നെ മനസ്സിലാക്കണേ. ദഅവത്തിന്റെ രീതി എന്താണ്? ഇതാണ്, നമ്മൾ ആരും കൈ വെട്ടാൻ പോല, കച്ചറുണ്ടാക്കാൻ പോല, അടി ഉണ്ടാക്കാൻ പോല, ഏതെങ്കിലും ചർച്ച് പൊളിക്കാൻ നമ്മളില്ല, അമ്പലം പൊളിക്കാൻ നമ്മളില്ല, ആരുടെയും മതത്തെയോ അവരുടെ മതത്തിന്റെ ചിഹ്നങ്ങളെയോ വൃണപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ നമ്മളില്ല. അതാണ് നമ്മുടെ രീതി, അതാണ് ഇസ്ലാമിന്റെ രീതി. മനസ്സിലായി? പ്രവാചകന്മാരുടെ ചരിത്രം. രണ്ടാമത്തേത് തൗഇയത്താണ്, മുസ്ലിമീങ്ങളോട് സ്വീകരിക്കേണ്ട രീതി. മുസ്ലിമീങ്ങളോട് സ്വീകരിക്കേണ്ട രീതിയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല
ഉഹദ് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ വിശദീകരിച്ചു അല്ലേ. ഉഹദ് യുദ്ധത്തിൽ നമുക്കറിയാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 50 അമ്പെയ്ത്തുകാരെ നിർത്തിയിരുന്നു. അവരെന്താക്കി? നബിയെ അനുസരിക്കാതെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കടുപ്പമുള്ള പ്രയാസമുണ്ടായി. സ്വാഭാവികമാണല്ലോ, സല്ലല്ലാഹു പറഞ്ഞേ കേൾക്കാതെയാണ് അവരെന്തായത്, കടുപ്പമുള്ള പ്രശ്നം. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണമെങ്കിൽ അവർക്കെതിരെ ആക്ഷൻ എടുക്കായിരുന്നു. എന്താ ആക്ഷൻ? അവർ ചെയ്ത തെറ്റ് കടുപ്പമുള്ള തെറ്റാണ്, ശിർക്ക് പോലുള്ള തെറ്റാണ്. എന്ത്? യുദ്ധ രണാങ്കണത്തിൽ നിന്ന് ഓടിപ്പോകുക എന്നുള്ളത്. അത്തവല്ലി യൗമ സഹ്ഫ് എന്നത് സബ്ഉൽ മൂബിഖാത്തിൽപ്പെട്ടതാണ്, ഏഴ് മഹാപാപങ്ങളിൽ പെട്ടതാണ്. എന്ത്? അത്തവല്ലി യൗമ സഹ്ഫ്, യുദ്ധ ഘട്ടത്തിൽ നിന്ന് വരണ്ടുകൂടുക, അത് പാടില്ല, പിടിച്ചു നിൽക്കണം, ഷഹീദാവും ആകേണ്ടി വരും. അതിനാണ് എന്ത് യുദ്ധം എന്ന് പറഞ്ഞു. ഇവരതും ചെയ്തു. ഇവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച രീതി, അല്ലെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് ചെയ്യിച്ച രീതി, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻതലഹും, നബിയെ അല്ലാഹുവിന്റെ കാരുണ്യം അതാണ് താങ്കൾ അവരോട് സൗമ്യമായി പെരുമാറാനുള്ള കാരണം. അവർ എന്ന് പറഞ്ഞാൽ ആരാ? സഹാബികളാണ്, മുസ്ലിമീങ്ങളാണ്. വലൗ കുന്ത ഫല്ലൻ ഖലീദൽ ഖൽബി, നബിയെ താങ്കൾ പരിശു സ്വഭാവിയായിരുന്നുവെങ്കിൽ, കഠിന ഹൃദയമുള്ളവനായിരുന്നുവെങ്കിൽ, ലൻഫദ്ദൂ മിൻ ഹൗലിക്, നിന്റെ ചുറ്റിൽ നിന്നും അവർ പിരിഞ്ഞു പോകുമായിരുന്നു അല്ലേ. നബി ഒരു ഭയങ്കര ആക്ഷൻ എടുത്തു നിൽക്ക്, അത്രയും അവർക്ക് വിശ്വാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും, പുറത്തു കൊടുക്കണം, പോരാ, അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തണം. നിങ്ങൾ റസൂലുള്ളാഹിയിലൂടെ അമ്മക്കണ്ട് പഠിപ്പിച്ചു തരാം. അവർ പിന്മാറാൻ തയ്യാറായാൽ അവർക്ക് എന്ത് ചെയ്യണം? ഇസ്തിഗ്ഫാർ നടത്തണം. തെറ്റ് ചെയ്തു, പിന്മാറാൻ തയ്യാറായ വശാവിറഹും ഫിൽ അംർ, അവരെ ഒറ്റക്കാക്കാൻ പാടില്ല, അവരോട് പിന്നെ കാര്യങ്ങൾ ചർച്ച ചെയ്യണം. അതാണെന്ത്? തൗഇയത്തിൽ നാം സ്വീകരിക്കേണ്ട രീതി അഖീദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളല്ലാത്ത കാര്യത്തിൽ, അഖീദയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചെറിയ ശതമാനം പോലും മുലായനത്ത് അഥവാ മാർദ്ധവം കാണിക്കാൻ നമുക്ക് അധികാരം തന്നിട്ടില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊന്തി നിൽക്കുന്ന ഖബറുകൾ തട്ടി നിരത്തിയത്. അധികാരവും ഭരണവും ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് അത് തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷേ നമ്മളിപ്പോൾ എന്ത് ചെയ്യരുത്? പൊന്തി നിൽക്കുന്ന ഖബർ വെട്ടി നിർത്താൻ പോകരുത്, നമുക്ക് പാടില്ല. എപ്പോഴേ നമുക്കത് പാടുള്ളൂ? നമുക്ക് ശരീഅത്തനുസരിച്ചുള്ള ഒരു ഗവൺമെൻറ്, ഒരു ഭരണം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ മാത്രമേ അതെന്ത് ചെയ്യാൻ പാടുള്ളൂ, ചെയ്യാൻ പാടുള്ളൂ. അതുവരെ നമ്മൾ ചെയ്യേണ്ടത് എന്തായിരിക്കണം? ദഅവത്ത് തന്നെ ആയിരിക്കണം. ആ ദഅവത്തിൻ്റെ രീതി ഇതായിരിക്കണം. അപ്പോൾ ചിലപ്പം ഒരു സംശയം ഉണ്ടാവും, എന്താ വെച്ചാൽ മുജാഹിദുകളുടെ പ്രസംഗത്തിൽ അങ്ങനെ ഉണ്ടാകാറില്ലേ, ഇങ്ങനെ ഉണ്ടാകാറില്ലേ, കഫറാക്കാറില്ലേ, അത് ചെയ്യാറില്ലേ, ഇത് ചെയ്യാറില്ലേ എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ മുജാഹിദുകൾ ആരെയും കഫറാക്കാറില്ല, അത് നമുക്ക് പറ്റൂല. മുജാഹിദുകൾ ആരെയും കാഫറാക്കാറില്ല, മുശ്രിക്കാക്കാറുമില്ല. കുഫറിൽ നിന്നും ഷിർക്കിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത. കാഫറാക്കാറില്ലെന്ന് മാത്രമല്ല, അങ്ങനെ കാഫറാക്കുക എന്നത് ആരാണോ കാഫറാക്കിയത്, മുജാഹിദായാലും സുന്നിയായാലും, ആരാണോ കാഫറാക്കിയത് അവനിലേക്ക് തന്നെ ആ കുഫർ തിരിച്ചു വരുമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. എങ്ങനെ കുഫർ തിരിച്ചു വരല്? ഞങ്ങളെ കാഫർ എന്ന് പറഞ്ഞു എന്ന് വെക്കുക. അപ്പം നിങ്ങളിൽ കുഫർ ഇല്ല എങ്കിൽ ആ ഞാൻ പറഞ്ഞ കുഫർ എന്നിലേക്ക് എന്താവും? തിരിച്ചു വരും. എന്നിട്ട് ഞാനെന്താവും? കാഫറാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാർ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നത്. നബി വളരെ കൃത്യമായി പറഞ്ഞു, ഫഖദ് ബാഅ ബികുഫരിഹി. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ ആരെയും കാഫറാക്കില്ല, നമുക്കത് പാടില്ല. ഒരു മനുഷ്യനെ പോലും കാഫറാക്കാൻ പാടില്ല. മനുഷ്യന് തെറ്റുപറ്റാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറഞ്ഞ ഒരാൾ നമ്മൾ എന്താക്കൂല? കാഫറെന്ന് വിളിക്കൂല, മുശ്രിക്കെന്ന് വിളിക്കൂല. പക്ഷേ അയാൾ കുഫർ ഉണ്ടാകാം, അയാളിൽ ഷിർക്ക് ഉണ്ടാകാം. നമ്മൾ പറയും ഇതാ ഇന്ന കാര്യം ഷിർക്കാണ്, നിങ്ങളെ ചെയ്യരുത്.
മനസ്സിലായി. എന്തുകൊണ്ട് അങ്ങനെ പറയില്ല എന്നുള്ളത് ഞാൻ വിശദീകരിച്ചു തരാം. എന്തുകൊണ്ട് നമ്മൾ അയാൾ ഷിർക്ക് അല്ലേ, ആ ഷിർക്ക് ചെയ്യുന്ന മുശ്രിക്കല്ലേ, അടുത്ത ചോദ്യമായിരിക്കും ആകാം. പക്ഷെ പറയാൻ നമുക്ക് എന്തില്ല, പറ്റൂല. എന്താ കാരണം? അത് അള്ളാഹുവിന് വിടേണ്ട വിഷയമാണ്. ഒരാൾ കാഫറാണോ മുശ്രിക്കാണോ അത് തീരുമാനിക്കേണ്ട ആരാ? അള്ളാഹു. നമ്മളാരുമല്ല. നമുക്കത് വിധി കൽപ്പിക്കാനുള്ള അധികാരവും ഇല്ല. അത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കുക. ഏറ്റവും ശക്തിയുള്ള ബിദ്അത്തായിരുന്നു ഖവാരിജുകളുടെയും മുഅ്തസിലിയകളുടെയും റാഫിദകളുടെയും ബിദ്അത്ത്. ബിദ്അത്തുകൾ ഒരുപാട് ഇനമുണ്ട്. ശക്തിയുള്ള ബിദ്അത്ത് അഥവാ ദീനിൽ നിന്ന് പുറത്തു പോകുന്ന ബിദ്അത്ത് എന്നാണ് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം ഖവാരിജുകളെ കുറിച്ച് പറഞ്ഞത്. ആ ഖവാരിജുകളോട് യുദ്ധം ചെയ്യാൻ റസൂലുള്ള കൽപ്പിച്ചു. മനസ്സിലാക്കണം നമ്മൾ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു അവരോട് യുദ്ധം ചെയ്യുക വരെ ചെയ്തു. പക്ഷേ എന്നാൽ പോലും ഖവാരിജുകൾ കാഫറുകളാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല, പറയാൻ പാടില്ല. ഖവാരിജുകളോട് യുദ്ധം ചെയ്ത അലി ഇബ്നു അബീ താലിബ് ഖവാരിജുകളെ എന്ത് പറഞ്ഞിട്ടില്ല, കാഫർ എന്ന് പറഞ്ഞിട്ടില്ല. ഖവാരിജുകളോട് യുദ്ധം ചെയ്ത സഅദ് ഇബ്നു അബീ വഖാസ് അതല്ലാത്ത സഹാബത്തും അവരെ എന്ത് ചെയ്തിട്ടില്ല, കാഫർ എന്ന് വിളിച്ചിട്ടില്ല, മുശ്രിക്ക് എന്ന് വിളിച്ചിട്ടില്ല. മറിച്ച് മുസ്ലിമുകളുടെ നടപടിയായിരുന്നു അവർക്കും ഉണ്ടായിരുന്നത്. അതാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത്. അവര് ദീനിൽ അത്ര ശക്തമായി യുദ്ധം ചെയ്യാൻ മാത്രം ശക്തിയുള്ള ബിദഅത്തിന്റെ ആളുകളായിരുന്നു ഖവാരിജുകൾ. എന്നിട്ട് പോലും കാരണം എന്താ വെച്ചാൽ, അടിസ്ഥാനപരമായി ഒരു മുസ്ലിമിൻ്റെ രക്തം, ഒരു മുസ്ലിമിൻ്റെ സ്വത്ത്, ഒരു മുസ്ലിമിൻ്റെ അഭിമാനം, ഈ മൂന്ന് സംഗതികളും പ്രൊട്ടക്റ്റഡാണ്, തൊടാൻ പാടില്ല. അത് പ്രൊട്ടക്റ്റഡാണ്. അത് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം അറഫ ദിവസം എന്ത് ചെയ്തതാണ്, കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു വ മാലുഹു വ ഇർദുഹു. എന്താ മുസ്ലിമിന്റെ മാനദണ്ഡം, മുസ്ലിം എന്നുള്ളതിന്റെ മാനദണ്ഡം എന്താ, എന്താ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ്. അത് തൊടാൻ പാടില്ല. അത് വളരെ കൃത്യമാണ് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം ശക്തിയുള്ള വാക്ക്. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം ദമുഹു രക്തം വ മാലുഹു സമ്പത്ത് വ ഇർദുഹു അഭിമാനം. ആട്ടെ, ഭയങ്കരമായി ശിർക്കാണ് ചെയ്യാകാം, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല. സുള്ള കൃത്യമായി പറഞ്ഞു, ഇദൽ തഖൽ മുസ്ലിമാനി ബിസൈഫൈ ബിസൈഫിഹിമാ ബിസൈഫൈഹിമാ ഫൽഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ. രണ്ട് മുസ്ലിമീങ്ങൾ വാളുമായി യുദ്ധത്തിനൊരുമ്പെട്ട് പരസ്പരം യുദ്ധം ചെയ്താൽ കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. കൊന്നവനും കൊല്ലപ്പെട്ടു രണ്ടും എന്താണ്, മുസ്ലിം എന്ന രണ്ടിനെയും വിളിച്ച്. അപ്പൊ സാഹബികൾ ചോദിച്ചു, റസൂലുള്ളാഹ് ഹാദൽ ഖാതിൽ കൊന്നോൻ കരകത്തിലേക്ക് മനസ്സിലായി, ഫമാ ബാലുൽ മഖ്തൂൽ കൊല്ലപ്പെട്ടവന്റെ കഥ എന്താ, കൊല്ലപ്പെട്ടവൻ എന്തിനാ, കൊന്നോൻ ഘാതകനാണ് ഒന്നരകത്തിൽ പോണു, കൊല്ലപ്പെട്ടവനോ, ഇന്നഹു അറാദ ഖത്ല സാഹിബിഹി, തന്റെ സുഹൃത്തിനെ സ്നേഹിതനെ കൊല്ലാൻ വേണ്ടി അവൻ ശ്രമിച്ചില്ലേ, ആ ശ്രമം കാരണം തന്നെ അവൻ എന്താണ്. ഇതാണ് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളുടെ രീതി അതാണ്. നമ്മൾ ആരെയും എന്ത് ചെയ്യൂല, കാഫറാക്കൂല. ബിദ്അത്ത് പരസ്യമായി പ്രചരിപ്പിക്കുന്ന ആൾ പോലും നമുക്കെന്തല്ല, കാഫറല്ല. അയാൾ ബിദ്അത്ത് ചെയ്യുന്നതാണ്, അയാളുടെ ബിദ്അത്തിനെ കുറിച്ച് നമ്മൾ പറയും, ശ്രദ്ധിക്കണം എന്ന് പറയും, ഒരു സംശയവുമില്ല. പക്ഷെ അയാൾ നമുക്കെന്തല്ല, കാഫറല്ല. അതാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചു തന്നത്, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിച്ചു തന്നത്, ഒരിക്കലും എന്തല്ല. ഈ രീതിയാണ് നാം ആ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. അതല്ലാതെ എപ്പോഴെങ്കിലും ആർക്കെങ്കിലും വല്ല വാക്കിലും അബദ്ധം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വാക്കിൽ സംഭവിച്ച അബദ്ധമാണ്, അതൊരു പൊതുനിയമമായി ആരും മുജാഹിദുകൾ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയരുത് എന്ന് പ്രത്യേകം മനസ്സിലായി. മൂന്നാമത്തെ വിഷയം ഇസ്ലാഹ് ആണ്. ഇസ്ലാഹ് എവിടെ വേണ്ടത്, മുഅ്മിനീങ്ങളിലാണ്.
إنما المؤمنون إخوة فأصلحوا بين أخويكم. അപ്പൊ ദാഴ്വത്തിൽ നമുക്ക് രീതി മനസ്സിലായി, തൗഇയത്തിന്റെ രീതി മനസ്സിലായി, ഇസ്ലാഹിന്റെ രീതിയോ. നമ്മൾ ഒരു സമൂഹം ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്ന, സുന്നത്ത് അനുസരിച്ച് ജീവിക്കുന്ന ഒരു സമൂഹം. ആ സമൂഹം, ആ സമൂഹത്തിൽ തെറ്റുകളും അബദ്ധങ്ങളും പറയാം, പ്രശ്നങ്ങൾ ഉണ്ടാകാം, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം, പ്രതിസന്ധികൾ ഉണ്ടാകാം. അതിനാണ് അള്ളാഹ് പറഞ്ഞത് എന്ത്? ഇന്നമൽ മുഅ്മിനൂന ഇഖ്വത്തുൻ ഫഅസ്ലിഹു ബൈന അഖവൈക്കും. അവർ നിങ്ങൾ സഹോദരങ്ങളാണ്. സഹോദരങ്ങൾക്കിടയിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട രീതി എന്താണ്? ഇസ്ലാഹ് എന്ന രീതിയായിരിക്കണം. ഇസ്ലാഹ് എന്ന രീതി. പലപ്പോഴും സംഭവിക്കുന്നത്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിശദീകരിച്ചതുപോലെ ഉസൂലുൽ ഹദീസിൽ ജുർഹ് വത്തഅദീൽ എന്ന ഒരു ഭാഗമുണ്ട്. അഥവാ ഹദീസിൻ്റെ സനദിലുള്ള, പരമ്പരയിലുള്ള ആളുകളിൽ കളവ് പറയുന്നവരുണ്ടെങ്കിൽ, വഞ്ചകരുണ്ടെങ്കിൽ, മോശക്കാരുണ്ടെങ്കിൽ അത് പേരെടുത്ത് പറയും. ഇന്ന ആള് കദ്ദാബ്, ഇന്ന ആള് സിഖത്തല്ല, ഇന്ന ആള് വഞ്ചകനാണ്, ഇന്ന ആള് ഇത് ചെയ്തിട്ടുണ്ട്. മനസ്സിലെ? ആരാ പറയാ? ഉസൂലുൽ ഹദീസിന്റെ പണ്ഡിതന്മാർ. ഉസൂലുൽ ഹദീസിന്റെ പണ്ഡിതന്മാർ ജുർഹ് ഇൽമുൽ ജുർഹ് വത്തഅദീൽ എന്ന് പറഞ്ഞ ഒരു വലിയ ശാസ്ത്രമാണ്. ഉസൂൽ ഹദീസ് തന്നെ വലിയ ശാസ്ത്രമാണ്. ഹദീസുകൾ എങ്ങനെ സ്വീകരിക്കണം എന്ന് പഠിപ്പിക്കുന്ന ശാസ്ത്രം. ആ ശാസ്ത്രത്തിന്റെ ഒരു ഉപശാസ്ത്രമാണ് ഇൽമുൽ ജുർഹ് വത്തഅദീൽ. ആർക്കൊക്കെ മോശമുണ്ട്, ആരൊക്കെ മോശക്കാരാണ് എന്ന് പറയുന്ന ശാസ്ത്രം. അത് പറയാൻ ആർക്കേ അധികാരമുള്ളൂ? ആ ഇൽമുൽ ജുർഹ് വത്തഅദീലിൽ അഗാധമായ പാണ്ഡിത്യമുള്ള, കഴിഞ്ഞുപോയ സമൂഹത്തിന് മാത്രമേ, സലഫുകളിൽപ്പെട്ട സമൂഹത്തിന് മാത്രമേ അതിനെന്തുള്ളൂ, അധികാരമുള്ളൂ. ആ ഒരു മാർഗം ഉപയോഗിച്ചുകൊണ്ട് നമുക്കിടയിൽ നാലാൾ തമ്മിൽ എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഭിന്നിപ്പുണ്ടായിട്ടുണ്ടായി നിൽക്കാം, എന്നാൽ ഇയാൾ മോശക്കാരനാണ്, അയാൾ ചീത്തയാണ്, ഇന്നാൾ അങ്ങനെയാണ്, ഇയാൾ വഞ്ചകനാണ് എന്ന് ജുർഹ് വത്തഅദീലിന്റെ മാർഗം ഉപയോഗിച്ച് പറയാൻ നമുക്ക് എന്തില്ല, പാടില്ല. ഇപ്പൊ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഷെയ്ത്താനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഷെയ്ത്താൻ എവിടെ ഉണ്ടാവുള്ളൂ? ഷെയ്ത്താൻ മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ വരിക. മറ്റൊരിടത്തേക്ക് ഷെയ്ത്താന് പഴിയൊന്നുമില്ല. അതുപോലെ ഇപ്പൊ തന്നെ എന്താണ് അവിടെ ഷെയ്ത്താന്റെ കളി കൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, പലർക്കും പലപ്പോഴും പറ്റുന്ന അബദ്ധം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാകുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യും? ഫത്ത കൊടുക്കാൻ തുടങ്ങും. ഷെയ്ഖ് സാലിഹുൽ ഫൗസാൻ ഈ വിഷയത്തെ കുറിച്ച് പറഞ്ഞ ചില വരികളാണ് എൻ്റെ മുമ്പിലുള്ളത്. അദ്ദേഹം പറയുന്നു, സലഫ് സാലിഹ്യങ്ങളുടെ മാർഗം മനസ്സിലാക്കിയ, സലഫ് സാലിഹ്യങ്ങളുടെ അഖീദയുള്ള, ഫിഖുള്ള, അവരുടെ സ്വഭാവമുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കുന്ന, ദഅവത്ത് കൊണ്ട് അറിയപ്പെട്ടിട്ടുള്ള, തൗഹീദിലേക്കും സുന്നത്തിലേക്കും ക്ഷണിക്കുന്ന, ബിദ്അത്തുകളെ എതിർക്കുന്ന ഒരാൾ. ആളുകൾക്ക് മനസ്സിലായല്ലോ. അയാൾ അങ്ങനെയുള്ള ഒരാൾ, അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് ഏകദേശം ഇതേ ക്വാളിറ്റിയുള്ള മറ്റൊരാൾ, ഞാനിത് മുഴുവൻ വായിച്ച് വായിക്കാൻ അറബിയൻ വായിച്ച് പറയാൻ സമയമില്ലാത്തതാണ്. ആ മറ്റേയാൾ ഇയാളുടെ ഒരുപാട് ദോഷങ്ങൾ എണ്ണി പറയുന്നു. എന്താ ദോഷം എണ്ണി പറയാ? ഒന്ന്, അന്നഹു യുഹദ്ദിറു മിൻ ഖത്അ വഖഅ ഫീഹിൽ അവ്വൽ. ഈ രണ്ടാമത്തെ ആൾ എന്ത് പറയും? ഒന്നാമത്തെ ആൾക്ക് പറ്റിയ കുറെ തെറ്റുകൾ എണ്ണി പറയും. ഇയാൾക്ക് ഇന്നന്നെ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. അയാളെ പറഞ്ഞിട്ടാ പറയാം, വത്തഹദീറു മിൻ അഖ്താഇ അഹ്ലിൽ ഇൽമി ഫർളു കിഫായി. അഹ്ലുൽ ഇൽമി അഥവാ വിജ്ഞാനമുള്ള ആളുകൾക്ക് പറ്റിയ തെറ്റുകൾ, ആ തെറ്റുകളെ സൂചിപ്പിക്കുക എന്നത് ഫർളു കിഫയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ എങ്ങനെയായിരിക്കണം? ബിളവാബിത്തിഹി അൽ മഅറൂഫ. ഒരാൾക്ക് ഒരു ഈ രൂപത്തിൽ ബിദ്അത്തുകളെ എതിർക്കുന്ന, സുന്നത്ത് ചെയ്യുന്ന, തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രബോധനം നടത്തുന്ന ഒരാൾക്ക് ഒരു തെറ്റുപറ്റിയാൽ മറ്റേ ആൾ അത് പറഞ്ഞു കൊടുക്കേണ്ടത് ബിളവാബിത്തിഹിൽ മഅറൂഫ, മുസ്ലിം സമൂഹത്തിൽ അറിയപ്പെട്ട നിയമങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം. ഒരു
വിദഗ്ധ ചെയ്യുന്ന ഒരാളെ എതിർക്കുന്നത് പോലെ എന്ത് ചെയ്യാൻ പാടില്ല, ഇയാളെ എതിർക്കാനോ കാണാനോ പാടില്ല. അപ്പൊ ഒന്നാമതായി ചെയ്യേണ്ട, ഇയാൾക്ക് പറ്റിയ തെറ്റുകളൊക്കെ അയാൾ ഇങ്ങനെ എണ്ണി പറയും. അതല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താണ്ടാകാന്നറിയോ, ഈ ആദ്യത്തെ ആളെ കുറിച്ച് രണ്ടാമത്തെ ആള് പറയും, അയാളത് കേൾക്കരുതിട്ടോ, അയാളെ ദർശന പോകരുതിട്ടോ, അയാളെ ഒഴിവാക്കണം, അയാളുടെ കാര്യങ്ങളൊന്നും നിങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പൊ ഈ പറഞ്ഞ ആളോട് നിങ്ങൾ ചോദിച്ചു എന്ന് വെക്കുക, ലിമാദാ യുഹദ്ദിറു മിൻ, എന്തിനാണടോ നീ അയാളെ കുറിച്ച് ഇങ്ങനെ പറയണതെന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞതിന്റെ മറുപടി എന്തായിരിക്കും? ഓൻ പറയും, അന്നഹു ലാല്ലുൻ മുദിൽ, അവനെ പറയാതിരിക്കാൻ പറ്റുമോ, ഓൻ ലാല്ലും മുദില്ലുമാണ്, യദുഉ ഇലാ വലാല, വലാലത്തിലേക്കാണ് ക്ഷണിക്കുന്നത്, അവന്റെ വലാലത്ത് ഖദ് തകൂനു കുഫ്റൻ ഔ ബിദ്അത്തൻ ഔ ഫിസ്ഖൻ, ചിലപ്പോൾ അത് കുഫ്റാകാം, ചിലപ്പോൾ ബിദ്അത്താകാം, ചിലപ്പോൾ ഫിസ്ഖാകാം, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത് എന്ന് ഇയാൾ പറയും. കുഴപ്പമില്ല, ചെയ്യേണ്ടതാണ്, പക്ഷേ എങ്ങനെയായിരിക്കണം കേട്ടോ. ലാ ഖിലാഫ ബൈന അഹ്ലിൽ ഇൽമി ഫീ വുജൂബി തഹ്ദീരി മിൻഹു ബഅദ ഇഖാമത്തിൽ ഹുജ്ജത്തി അലൈഹി, ഒരാളെക്കുറിച്ച് ഈ രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളെക്കുറിച്ച് നമുക്കൊരു കാര്യം പറയണമെങ്കിൽ ഇഖാമത്തുൽ ഹുജ്ജത്തി അലൈഹി എന്ന അവസ്ഥ കഴിഞ്ഞിരിക്കണം. എന്താണ് ഇഖാമത്തുൽ ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ? ഇഖാമത്തുൽ ഹുജ്ജത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ, ഇപ്പം ഈ പറഞ്ഞ രണ്ടാളും ഏകദേശം ഒരേ കാറ്റഗറിയിലാണ്, അപ്പോൾ അയാൾക്ക് പറ്റിയ ഒരു അബദ്ധത്തെ ഇയാൾ പരസ്യമായി പറയണമെന്നുണ്ടെങ്കിൽ, ആളുകളെ അയാളിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കണം എന്നുണ്ടെങ്കിൽ, ഈ പറയപ്പെട്ട ആൾക്കെതിരിൽ വളരെ കൃത്യമായി അയാൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ അയാളോട് കാര്യങ്ങൾ പറയുകയും ഹുജ്ജത്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ പറയുകയും അയാളെ മനസ്സിലാക്കുകയും ചെയ്യണം, അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ? ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇസ്ലാഹ് അങ്ങനെയായിരിക്കണം. അതാണ് എന്ത്? ഇസ്ലാഹിൻ്റെ രീതി. മറ്റത് അബദ്ധവും തെറ്റുമായി പരിഗണിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഒരു കാരണവശാലും ജുർഹിവത്താദിയിൽ അഥവാ വസ്ഫുർ റാവി ബിമാ യക്തദി റദ്ദു റിവായത്തി, അതാണ് ജുർഹിവത്താദിയിൽ എന്ന് പറഞ്ഞാൽ, ഒരു റിപ്പോർട്ടറെ കുറിച്ച് അയാളുടെ റിപ്പോർട്ട് ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല, അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് പറയുന്ന രൂപത്തിൽ അയാളെക്കുറിച്ച് സംസാരിക്കുക, അയാൾ കള്ളനാണ് വിശ്വസ്തനല്ല എന്നൊക്കെ പറഞ്ഞല്ലോ സാർ. അങ്ങനെ ഇൽമുൽ ഹദീസിൽ, ഉസൂൽ ഹദീസിൽ സ്വീകരിച്ച ആ രീതി മുഅ്മിനുകൾ തമ്മിൽ ഏതെങ്കിലും വിഷയത്തിൽ ഈ രൂപത്തിൽ ഇൽമിലോ വിജ്ഞാനത്തിലോ അതല്ലാത്ത വിഷയത്തിലോ വന്നാൽ ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്തതാകുന്നു. അത് നമ്മൾ ശരിക്കെന്താക്കണം മനസ്സിലാക്കണം. ഒരു കാരണവശാലും അങ്ങനെ പാടില്ല. ഇനി നിങ്ങളിങ്ങനെ പറയുന്ന ആളുകളോട് ചോദിച്ചു നോക്കൂ, ഇപ്പം എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഒരു ദോഷവുമില്ലാത്ത ആരും ഉണ്ടാവില്ല, അതിലേക്ക് ശേഖ് വരുന്നുണ്ട്, ഒരു ദോഷവുമില്ലാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ അയാളുടെ ദോഷം ഇങ്ങനെ പെരുപ്പിച്ചിട്ട് വലുതാക്കിയിട്ട് ഒരു പക്ഷേ അദ്ദേഹം ചെയ്ത ഒരു പ്രവർത്തനം കൊണ്ട് അയാൾ സ്വർഗത്ത് പോകും, അദ്ദേഹം രക്ഷപ്പെടും. കാരണം അദ്ദേഹത്തിൻ്റെ അഖീദ ശരിയാണ്, മൻഹജ് ശരിയാണ്, തൗഹീദുണ്ട്, സുന്നത്തിലേക്കാണ് ക്ഷണിക്കുന്നത്, ദൈവത്ത് നടത്തുന്നത് ഒക്കെ ചെയ്യുന്ന ആൾ. ഈ ആൾക്കാർക്കിടയിലാണ് എന്ത് വേണ്ടത്? ഇസ്ലാഹ് വരേണ്ടത്. അവിടെയാണ് ശൈത്താൻ വരിക, അവിടെയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. ഇയാളോട് ചോദിച്ചു എന്ന് വെക്കുക, എന്തിനാണ് നിങ്ങൾ അയാളെക്കുറിച്ച് പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോദിച്ചാൽ ഒരു പക്ഷേ അയാൾ മറുപടി പറയും, ഇമ്മ അന്നഹു മുബുത്തദിയ, മുബുത്തദിയ ആണ് എന്ന് പറയും. അപ്പം അയാളോട് ചോദിക്കണം, എന്താണ് ഇയാൾ ചെയ്യുന്ന ബിദഅത്ത്? ആ ബിദഅത്ത് എന്താ? പരസ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിനെതിരായ ഒരു വിഷയമാണോ? അതല്ല, ഫിഖ്ഹിയായി വല്ല ഖിലാഫുമുള്ള വിഷയമാണോ? ശരിക്കും ശ്രദ്ധിക്കേണ്ട, വളരെ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി. കർമ്മശാസ്ത്രപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടെങ്കിലും ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ ചെയ്യൽ അതുകൊണ്ട് അത് മാത്രമാണ് ശരി എന്ന അടിസ്ഥാനത്തിലുള്ള ഖിലാഫ്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബുദ്ധി ഈ ബിദഅത്താണോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അയാൾ നമുക്ക് എന്ത് പറയാൻ പാടില്ല, മുബ്തദിഇ എന്ന് പറയാൻ പാടില്ല. കാരണം അയാളുടെ മനസ്സ് ശരിയാണ്, രീതി ശരിയാണ്. ഇനി അതുമല്ലെങ്കിൽ ഇയാളോട് ചോദിച്ചാൽ അയാൾ പറയും,
പറയാതിരിക്കാൻ പറ്റില്ല, അയാൾ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട് എന്ന് പറയും. വിമർശിക്കുന്ന ആൾ പറയുന്നത് ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഷെയ്ഖ് പറയാണ്, അപ്പൊ നമുക്ക് ചോദിക്കാം അയാളോട്, മഹി അഹ്താഹു, ഇയാൾ ചെയ്യുന്ന തെറ്റെന്താണ്? അഖീദയിലാണോ, ഫിഖ്ഹിലാണോ, ദഅവത്തിലാണോ, മൻഹജിലാണോ, എവിടെയാണ് തെറ്റ്? അപ്പൊ ഒരുപക്ഷെ ഇയാൾ പറയും അഖീദ ശരി തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, തൗഹീദൊക്കെ ഉണ്ട്, പിന്നെ മൻഹജിൽ എന്തോ ഒരു ചെറിയ ശരി. മൻഹജ് എന്ന് പറഞ്ഞാൽ എന്താ? മൻഹജ് എന്ന് പറഞ്ഞാൽ ആ അഖീദ അനുസരിച്ച് ഒരു മുസ്ലിമായ മനുഷ്യൻ ജീവിക്കേണ്ട മാർഗരീതിയാണ് എന്ത്? മൻഹജ്. ആ മൻഹജ് നബിസ്ലാസ്ലമ കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട്. ആ കൃത്യമായി കാണിച്ചു തന്ന രീതിയിൽ നിന്നുള്ള മാർഗഭ്രംശമാണോ? എന്നാൽ അയാളെ ശരിയാക്കാൻ നിങ്ങൾ എന്ത് ചെയ്തു? അതല്ല, ഇത് ഇയാൾക്കുള്ള തെറ്റ് അയാളുടെ വ്യക്തിപരമായ വിഷയമാണോ? പലപ്പോഴും അങ്ങനെയാണ്, ഭൂരിഭാഗവും സംഗതികൾ അങ്ങനെയാണ്. എന്നിട്ടത് വലുതാക്കി വീർപ്പിച്ച് ഈ മനുഷ്യൻ എന്താക്കും? സമൂഹത്തിൽ മോശക്കാരനായി ചിത്രീകരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകളോട് നമ്മൾ ചോദിക്കണം. ഷെയ്ഖ് പറയാണ്, ഹൽ അൻത മഅസൂമുൻ മിനൽ ഖത. അല്ല സഹോദര, നിങ്ങൾ ഈ കണ്ണ് കണ്ട ആളുകൾക്ക് മുഴുവൻ തെറ്റുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, നിങ്ങൾ തെറ്റിൽ നിന്ന് മഅസൂമാണോ? അവിടെ നിൽക്കും സന്നദ്ധി. ഇസ്ലാഹിൻ്റെ ഏറ്റവും ശരിയായ മാർഗം അത് ചോദിച്ചാൽ എന്തായിരിക്കും? കാരണം തെറ്റില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടല്ലോ. അപ്പം ഷെയ്ഖ് പറയാണ്, അപ്പം അയാൾ ഏകദേശം മൗനമാകും. ആ സമയത്ത് നിങ്ങൾ പറയണം, തസ്ഹീഹു അഖ്താഇക ഔല മിൻ തസ്ഹീഹി അഖ്താഇ ഗൈരിക. സഹോദര, നിന്റെ തെറ്റുകൾ ശരിയാക്കലാണ് മറ്റുള്ളവരുടെ തെറ്റുകൾ ശരിയാക്കുന്നതിനേക്കാൾ നീ പ്രാമുഖ്യം കൽപ്പിക്കേണ്ടത്. ഇതാണ് ഇസ്ലാഹിൻ്റെ രീതി. ദഅവത്ത് രംഗത്ത്, പ്രബോധന രംഗത്ത് സമൂഹത്തിൽ പലതരത്തിലുള്ള ഫിത്നകളും ഫസാദുകളും വരും. ആ ഫിത്നകളുടെയും ഫസാദുകളുടെയും ഒക്കെ അടിസ്ഥാനം ആർക്കെങ്കിലും ആ രംഗത്ത് പറ്റുന്ന അബദ്ധങ്ങളോ തെറ്റുകളോ കുറ്റങ്ങളോ ആണ്. ആ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും എടുത്തു പറഞ്ഞ് അദ്ദേഹത്തെ മുബത്തദിയോ എന്നോ, അദ്ദേഹത്തെ തടയണമെന്നോ, അദ്ദേഹത്തെ ഉപേക്ഷിക്കണമെന്നോ, അദ്ദേഹത്തിൽ മാറി നിൽക്കണമെന്നോ എന്ന് നമ്മൾ പറയണമെങ്കിൽ എന്ത് വേണം? ഇഖാമത്തുൽ ഹുജ്ജത്ത് വേണം. ഇഖാമത്തുൽ ഹുജ്ജത്ത് ഇല്ലെങ്കിൽ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കാരണം ആർക്കും എന്ത് ചെയ്യാം? തെറ്റ് സംഭവിക്കാം. ഈ പറയുന്ന ആൾക്കും എന്തുണ്ടാവും? തെറ്റുണ്ടാവും. അതുകൊണ്ട് ഇങ്ങനെ തോന്നിയാസം പ്രചരിപ്പിച്ച് സമൂഹത്തിൽ നിലനിൽക്കുന്ന, പ്രത്യേകിച്ച് ദൈവത്തെ രംഗത്ത് നിലനിൽക്കുന്ന സ്നേഹവും ഐക്യവും ജമാഅത്തായ സ്വഭാവവും, ഷെയ്ഖിൻ്റെ ഭാഷയാണ്, ജമാഅത്തായ സ്വഭാവം, ഒന്നിച്ചു നിൽക്കേണ്ട ആളുകൾ ഇങ്ങനെ മാറി നിൽക്കുന്ന സ്വഭാവവും ഉണ്ടാകുന്നത് ഗൗരവമുള്ള വിഷയമാണ്. അവിടെ എന്ത് വേണം? ഇസ്ലാഹ്. അവിടെയാണ് എന്ത് ചെയ്യേണ്ടത്? ഇസ്ലാഹ് നടത്തേണ്ടത്. ആ ഇസ്ലാഹ് വളരെ പ്രധാനമാണ്. മുഅ്മിനുകൾ ശ്രദ്ധിക്കേണ്ടത് റൂഹുൽ മഹബ്ബത്തി വത്ത ആലുഫ്. ഒരു സമൂഹത്തിൽ, മുഅ്മിനുകളുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കേണ്ട പരസ്പര സ്നേഹത്തിൻ്റെയും ഇണക്കത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ആത്മീയമായ അന്തരീക്ഷം തകർക്കാൻ ആര് ശ്രമിച്ചാലും അവനെ പിടികൂടി ഈ പറഞ്ഞ ചോദ്യങ്ങൾ എന്താക്കണം? ചോദിക്കണം. അവിടെ വന്നിക്കും. എത്ര വലിയ ആളായാലും അതാണെന്ത് സലഫുകൾ സ്വീകരിച്ച രീതി, അതാണ് അവരുടെ മാർഗം. സലഫുകൾ അതിന് സ്വീകരിച്ച രീതികൾ ഇബാറത്തുകളിലൂടെ ഷെയ്ഖ് വിശദീകരിക്കുന്നു. ഇമാം റാഫിഅ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മതാ വഖാൽ ഖിലാഫു ബൈന ഇസ്നൈൻ വകാനത്തിൻ നിയ്യത്തു സാദിഖത്തുൻ മുഖ്ലിസ ലം യകുൻ ഇഖ്തിലാഫുഹുമാ ഇല്ലാ മിൻ തനവ്വുഇ റഹി വന്തഹയ ഇലൽ ഇത്തിഫാഖി ബിഗലബതി അഖ്വർ റയ്യൈൻ മാ മിൻ ദാലിക ബത്. രണ്ടാളുകൾക്കിടയിൽ ഒരേ ആശയമുള്ള, സത്യസന്ധമായി ഇഖ്ലാസോടുകൂടി പണിയെടുക്കുന്ന രണ്ട് ആളുകൾക്കിടയിൽ ഈ രൂപത്തിലുള്ള വല്ല അഭിപ്രായ വ്യത്യാസവും ഉണ്ടായാൽ അത് യഥാർത്ഥത്തിൽ അവരിലുള്ള അഭിപ്രായ അനൈക്യമായി നാം പരിഗണിക്കരുത്, മറിച്ച് അഭിപ്രായ വൈവിധ്യം തനവ്വുള്ള, ഇതിലെ പോയാലും അങ്ങോട്ടെത്തും ഇതിലെ പോയാലും ഇങ്ങോട്ടെത്തുന്നുണ്ടെങ്കിൽ അതാണെന്ത്? തനവ്വുള്ള
വൈവിധ്യമായി കാണാവൂ, അനൈക്യമായി കാണാൻ പാടില്ല. ആ വൈവിധ്യമായി കണ്ട് അവർക്കിടയിൽ യോജിപ്പുണ്ടാക്കുന്ന ശ്രമമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. ഇമാം റാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വാക്കാണ്. ഒരുപാട് സലഫുകളുടെ വാക്കുകൾ അദ്ദേഹം എടുത്തു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അവസാനം പറയുന്നു, ഈ രൂപത്തിൽ ഇസ്ലാഹിനാണ് നാം പണിയെടുക്കേണ്ടത്, ശ്രമിക്കേണ്ടത്. അള്ളാഹു നമ്മളോട് പറഞ്ഞത്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്‌വാഹും ഇല്ലാ മൻ അമറ ബി സദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. നമ്മൾ നടത്തുന്ന രഹസ്യ സംഭാഷണങ്ങളിൽ ഭൂരിഭാഗത്തിലും നന്മയില്ല. ധർമ്മം കൊടുക്കാൻ വേണ്ടി പറഞ്ഞ സ്വകാര്യം, നല്ല കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞ സ്വകാര്യം, അല്ലെങ്കിൽ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ ഇസ്ലാഹിൻ, അതാർക്കടിയില മുഅ്മിനീങ്ങൾക്കിടയിൽ, ഇത്തരത്തിലുള്ള അവസ്ഥയിൽ നാം സ്വീകരിക്കേണ്ട രീതി അതായിരിക്കണം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അതിനുവേണ്ടി നിങ്ങൾ പണിയെടുക്കണം. എന്നിട്ട് ഇദാലം നസ്തത്യ, അവിടെ നിങ്ങൾ എപ്പോഴെങ്കിലും പരാജയപ്പെട്ടാൽ, സാധ്യമായില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഫൽ നജ്തഹിദ് ബിദ്വാഇ വല്ലറാഅതി ഇലല്ലാ അൻ യുഖരിബൽ ഖുലൂബ് വയജ്മഉൽ കലിമത അലൽ ഹഖ്. നിങ്ങൾ ആത്മാർത്ഥമായി മാനസികമായി അങ്ങേയറ്റത്തെ വിനയത്തോടെ അള്ളാഹുവിനോട് ഈ സമൂഹത്തിൻ്റെ മനസ്സുകൾ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ദ്വാ ചെയ്യണം. അതല്ലാതെ വൽ നഹ്ദർ കുല്ലൽ ഹദർ മിനൽ വഖിഅതി ബിഅഹ്ലിൽ, ഇത്തരത്തിലുള്ള ഇൽമുള്ള ആളുകൾക്കിടയിലുള്ള അഭിപ്രായ വ്യത്യാസത്തിൽ പക്ഷം ചേർന്ന് വർത്തമാനം പറഞ്ഞ് അവർക്കിടയിൽ ഭിന്നിപ്പും പ്രശ്നവും ഉണ്ടാക്കുന്നത് നിങ്ങൾ കരുതണം, ശ്രദ്ധിക്കണം. ഒരിക്കലും നമുക്കത് ഭൂഷണമല്ല. ഒന്നും ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട എന്താ? ദുആ ചെയ്യണം അള്ളാഹുവിനോട്. പഠിച്ചവനെ, ഇത് തകർന്നു പോയാൽ, ഇത് നശിച്ചു പോയാൽ, ഈ ആൾക്കൂട്ടവും ഈ ഒരുമയും ഇല്ലാതായി പോയാൽ, നിന്റെ തൗഹീദ് പ്രചരിപ്പിക്കാൻ, നിന്റെ റസൂലിൻ്റെ സുന്നത്ത് പ്രചരിപ്പിക്കാൻ, ശിർക്കിനെതിരെ ബോധവൽക്കരിക്കാൻ, ബിദ്അത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ, അവർക്കതിനെക്കുറിച്ച് ബോധം കൊടുക്കാൻ സമൂഹമില്ലാത്ത ആളില്ലാത്ത അവസ്ഥ വരും. അതുകൊണ്ട് പഠിച്ചവനെ, ഇവർക്കിടയിൽ ഐക്യമുണ്ടാക്കണേ എന്ന് ദുആ ചെയ്യുകയാണ് അവസാനമായി ചെയ്യേണ്ടത് എന്നാണ് ഷെയ്ഖ് ഫൗസാൻ ഈ വിഷയത്തിൽ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ഇത് വലിയ വിഷയമാണ്, നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അവസാനിപ്പിക്കുന്നതിനൊപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒന്നും രണ്ടും മൂന്നും ക്ലാസ്സുകളുടെ തുടർച്ചയാണ് നാലാമത്തേത്. നാലാമത്തേത് മാത്രം കേട്ട് ഒരിക്കലും ഈ വിഷയം പൂർണ്ണമായി പഠിച്ചു എന്ന് വിചാരിക്കരുത്. അവിടുന്ന് തുടങ്ങണം. നമ്മുടെ സ്വന്തം തെറ്റുകളാണ് ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത്, അതിൻ്റെ നമ്മുടെ സമീപനം എന്തായിരിക്കണം. അവിടുന്ന് തുടങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ വിഷയം കൃത്യമായി ബോധ്യമാകൂ, മനസ്സിലാകൂ. ഇതാണ് നബി സല്ലല്ലാഹി അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ച രീതി, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച രീതി, സഹാബത്ത് പഠിപ്പിച്ച രീതി, താബിഉ താബിഈകൾ പഠിപ്പിച്ച രീതി, സലഫുകളുടെ രീതി. ഈ രീതിയാണ് ഈ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങനെ സമൂഹത്തിനിടയിൽ ഐക്യവും രജ്ഞിപ്പും യോജിപ്പും നിലനിർത്താൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹം റഹീമിനായ നാഥ, നിന്റെ ദീനിനെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ഞങ്ങൾ വിശദീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഈ വിഷയത്തിൽ വല്ല അബദ്ധമോ പാളിച്ചയോ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണമേ. അർഹം റഹീമിനായ നാഥ, അത്തരം പാളിച്ചകളും അബദ്ധങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഗുണകാംക്ഷയുടെ പേരിൽ ഞങ്ങളെ ഉണർത്തുന്ന, ഞങ്ങളെ ഉപദേശിക്കുന്ന നല്ല മനുഷ്യന്മാരെ ഞങ്ങളുടെ സമൂഹത്തിൽ നീ ഉണ്ടാക്കണമേ. അർഹമുർ റഹീമിനായ നാഥ, ഞങ്ങൾക്ക് നീ മറച്ചു വെച്ചു തന്ന ഞങ്ങളുടെ തെറ്റുകൾ, നിന്നെ കണ്ടുമുട്ടുന്ന ഹിസാബ് നടത്തുന്ന വേളയിൽ അത് പുറത്തു കൊണ്ടുവന്ന് ഞങ്ങളെ അപമാനിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുത് തമ്പുരാനെ. അർഹമുർ റഹീമിനായ നാഥ, ഞങ്ങളുടെ നാവുകൊണ്ടോ ഞങ്ങളുടെ മനസ്സുകൊണ്ടോ ആരെയെങ്കിലും ദ്രോഹിക്കുകയോ ഉപദ്രവിക്കുകയോ ആരെയെങ്കിലും പ്രയാസപ്പെടുത്തുകയോ ആരുടെയെങ്കിലും തെറ്റുകൾ പരസ്യപ്പെടുത്തുകയോ ചെയ്യേണ്ട ഗതികേട് ഞങ്ങൾക്ക് നീ നൽകരുത് തമ്പുരാനെ. അർഹം റഹീമിനായ നാഥ, മുസ്ലിം സമൂഹത്തിൽ ഇസ്ലാഹും തൗഹീദും നിർവഹിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ നാഥ. അർഹം റഹീമിനായ നാഥ,
നിന്റെ റസൂലുള്ള ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ ഒരു ചീർപ്പിലെ പല്ലുപോലെ ഒന്നിച്ചു നിന്ന് ഈ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത്, തൗഹീദിന് വേണ്ടി ഖിദ്മത്ത് ചെയ്ത് മുവഹിദുകളായി ജീവിച്ച് മുവഹിദുകളായി മരിക്കാനുള്ള മഹാസൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറത്തി ഹസനതൻ വഖിന ആദാബന്നാർ. വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹി നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ.